ഓക്സ്ഫോർഡ് കാണാ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യത്യസ്തമായ അധ്യാപന ശൈലി കൊണ്ട് ശ്രദ്ധ നേടുകയാണ് ചിലിയിലെ ഈ പ്രൊഫസർ. കാലഹരണപ്പെട്ട ലെക്ചർ സംവിധാനത്തിൽ നിന്നും മാറി റാപ്പ് സംഗീതത്തിന്റെ ശൈലിയിലാണ് ഈ പ്രൊഫസർ ക്ലാസ് എടുക്കുന്നത്. ഇതോടെ പ്രൊഫസർക്ക് ഒരു പേരും വീണു, ഹിപ്പ് ഹോപ്പ് പ്രൊഫസർ. നാം പല രീതിയിലുള്ള പഠന രീതികളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഗുരുകുല വിദ്യാഭ്യാസം തൊട്ട് ഇന്നത്തെ പുതിയ കാലത്തെ വിദ്യാഭ്യാസ രീതി വരെ. എന്നാൽ ചിലിയിലെ ഈ പഠന രീതി ഏറെ വ്യത്യസ്തമാണ്. ഒരുപക്ഷെ കേൾക്കുമ്പോൾ തികച്ചും അപരിചിതവും അപരിഷ്കൃതവുമായി തോന്നും. Por supuesto, fomento todos los valores para ustedes. Bueno, algunos molestan, ven, cabezones, a los compañeros, nada que ver. ഇത് ഹെരേര, ചിലിയിലെ ഹൈസ്കൂൾ ടീച്ചറാണ്. ഹെരേര കുട്ടികളെ പഠിപ്പിക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. വളരെ വേഗതയിൽ, സംഗീതാത്മകമായി. ഇത് തന്നെയാണ് ഈ പ്രൊഫസറുടെ പ്രത്യേകതയും. Eso es lo que importa. Bueno, uno se enreda acá, pero lo importante es el corta, la improvisación. ¿Qué pasa ahora intentando dar otro horizonte? റാപ്പ് മ്യൂസിക്കിന്റെ ശൈലിയിലാണ് ഹെരേര കുട്ടികളെ പഠിപ്പിക്കുന്നത്. പ്രൊഫസറുടെ ഈ വ്യത്യസ്ത ശൈലിയോട് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഒരു വർഷമായിട്ടേ ഉള്ളൂ ഹെരേര റാപ്പ് മ്യൂസിക് ശൈലിയിൽ കുട്ടികളെ പഠിപ്പിക്കാൻ ആരംഭിച്ചിട്ട്. അവധി ദിവസങ്ങളിൽ റാപ്പ് മ്യൂസിക്കുമായി ഹെരേര നഗരത്തിലെ ബസ്സുകളിൽ എത്താറുണ്ട്. അധിക വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഇത് കണ്ട കുട്ടികൾ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഹെരേര പുതിയ ശൈലിയിൽ ക്ലാസ് എടുക്കാൻ ആരംഭിച്ചത്. പഠനത്തോടൊപ്പം ജീവിതമാർഗത്തിനുള്ള ഒരു പാഠവും കൂടിയാണ് പ്രൊഫസർ കുട്ടികൾക്കായി പറഞ്ഞു കൊടുക്കുന്നത്. ഈ പ്രത്യേക ശൈലി കൊണ്ട് തന്നെ ഹെരേരയ്ക്ക് കുട്ടികൾക്കിടയിൽ ഒരു പേരുമുണ്ട്, ഹിപ്പ് ഹോപ്പ് പ്രൊഫസർ. യൂട്യൂബ് പോലുള്ള സോഷ്യൽ മീഡിയകളിലും ഹിപ്പ് ഹോപ്പ് വൈറലാണ്. കുട്ടികളും പ്രൊഫസറുടെ അധ്യാപന ശൈലിയിൽ പൂർണ്ണ തൃപ്തരാണ്. റാപ്പ് മ്യൂസിക്കിൽ തങ്ങളെ പഠിപ്പിക്കുമ്പോൾ രസകരമായി പാഠങ്ങൾ പഠിക്കാൻ സാധിക്കുമെന്നാണ് അവർ പറയുന്നത്. ഓരോ ദിവസവും അദ്ദേഹത്തിനായി ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നതെന്നും അവർ പറയുന്നു. ഹെരേരയുടെ ഈ രീതിയോട് സഹാധ്യാപകർക്കും മികച്ച പ്രതികരണമാണുള്ളത്. കാലാകാലമായി അനുവർത്തിച്ചു വരുന്ന പഠനരീതിക്ക് മാറ്റം വരുത്താൻ അദ്ദേഹത്തിനായി എന്നാണ് അവർ പറയുന്നത്.